ഹായ് ഗായ്സ്, നമ്മുടെ വ്ളോഗ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ആ ഒരു ഹാപ്പിനെസ്സോടെ ഒന്നും അല്ല എടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മൊത്തം വെള്ളം കയറി ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. അറിയാലോ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം. ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീടിന്റെ ഇപ്പുറത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇച്ചിരി ഞങ്ങളുടെ പണ്ടത്തെ വീടാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പണ്ടത്തെ വീട്. അപ്പം ഇവിടെ നിന്ന് ഈ ഞങ്ങളുടെ പറമ്പാണ്, ഞങ്ങൾ കളിച്ചോണ്ടിരുന്ന പറമ്പാണ്. ആ പറമ്പ് ഫുള്ള് വെള്ളം കയറിയിരിക്കുകയാണ്. അത് ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും, നമ്മുടെ മുട്ടിന് മേളിലുണ്ട്, ഫുള്ള് വെള്ളമാണ്. അതായത് ഞങ്ങളുടെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞത് ഇച്ചിരി ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. നമ്മുടെ ഈ ഒരു പ്രദേശത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഹൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഇവിടെ ഇത്രയധികം വെള്ളം കയറുക എന്ന് പറഞ്ഞു കഴിയുമ്പം കിഴക്കോട്ടുള്ള ആൾക്കാരായിട്ടൊന്നും പറയണ്ട, ഫുള്ള് വെള്ളം കയറി ആകെ അലമ്പായിരിക്കുവാണ്. ഇപ്പം ഇന്നലെ രാത്രിയാണ് ശരിക്കും ഇവിടെ ഇത്ര വെള്ളം കയറിയെന്ന് വേണേൽ പറയാം. ഇത്രയും വെള്ളം ഇല്ലായിരുന്നു ഇവിടെ. നമുക്ക് ഇവിടെ എന്ന് പറയുന്നത് ഞങ്ങളിവിടെ ആടിനെ കെട്ടി ആടിന് പുല്ലൊക്കെ കൊടുക്കാൻ വേണ്ടി ഈ സ്ഥലത്ത് നിന്ന് കെട്ടിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നല്ല വെള്ളമാണ്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി കാണിക്കാം എന്തോരം വെള്ളം ഉണ്ടെന്ന്. അതുപോലെ തന്നെ ആ പറമ്പെന്ന് പറയുന്നത് ഞങ്ങൾ കളിച്ചോണ്ടിരുന്ന പറമ്പാണ്. അവിടോട്ടൊന്നും ഇപ്പൊ ഇറങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ്, ആകെ മൊത്തം സീനായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടായിട്ടാണ് എന്റെ വീട്. അപ്പൊ നിങ്ങൾക്ക് കാണാം, ഇതാണ് എന്റെ വീട്. അപ്പം ഈ ഒരു സ്ഥലത്ത് നിന്നാണ് ശരിക്കും ഇവിടുന്ന് ആണ് ഞങ്ങൾക്ക് അതുകൊണ്ട് വെള്ളം കയറുന്നത് കണ്ടത്. ഇതാണ് നമ്മുടെ ആ ഒരു പറമ്പുമായിട്ട് വരുന്ന ആ ഒരു കോൺടാക്ട് ഉള്ള സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ ലെവല് വെള്ളം കയറിയിരിക്കുകയാണ്. ഞങ്ങളുടെ വീടിന്റെ ആ ഒരു അവിടം വരെ, അതായത് സ്റ്റെപ്പ് മുങ്ങുന്ന രീതിയിൽ അവിടം വരെ വെള്ളം കയറിയത്. ഇച്ചിരി കൂടുതലായിരുന്നു വെള്ളം, അപ്പൊ അങ്ങ് വരെ കയറിയിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ശരിക്കും അടിപൊളിയായിട്ടാണ് വെള്ളം കയറിയിരിക്കുന്നത്. ഇതാ ഇവിടെ നല്ല ആഴമുണ്ട്. ഇവിടെ ഒന്ന് ഇറങ്ങി കാണിച്ചിറങ്ങി ഇറങ്ങി കാണിച്ചു. കണ്ടില്ലേ അത് അടിപൊളി. എന്തോരം ഉണ്ട്. ആ മുട്ടിന് താഴെ ഉണ്ട്. ഇപ്പൊ ഇതിനെക്കാട്ടി കൂടുതലായിരുന്നു. നല്ല വെള്ളമായിരുന്നു കേട്ടോ. ഇവിടെ ഇത് ഫുള്ള് വെള്ളമായി കിടക്കുക. അതായത് ഞങ്ങൾ ഏറുപാടം കണ്ട ഇവിടെ ഒന്നും കയറാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിട്ട് മൊത്തം മുങ്ങി ആകെ അലമ്പായിരിക്കുവാണ്. പുറത്തൊക്കെ ഞങ്ങളുടെ വാതിക്ക് ഒരു തോടുണ്ട്. ആ തോട്ടിൽ നിന്നാണ് ശരിക്കും വെള്ളം ഇങ്ങോട്ടൊക്കെ കയറുന്നത്. തോടൊക്കെ ശരിക്കും മുങ്ങി കിടക്കുവാണ്. അപ്പൊ നമുക്കിനി അവിടോട്ട് പോയി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾ. എവിടെ എന്റെ ഡമ്മി എന്ത് കമോൺ. ഫുള്ള് സീനാണ്. ഫുള്ള് സീനാണ് അല്ലേ. നമ്മുടെ വീടിന്റെ വാതിലാണ്. ഇവിടെ ഒന്നും ഒരിക്കലും കാര്യം വെള്ളം കയറത്തില്ല. അമ്മാതിരി വെള്ളപ്പൊക്കം വന്നാലേ ഇവിടെ വെള്ളം കയറത്തുള്ളൂ. ഇവിടെ ഇത്രയും വെള്ളം കയറണമെങ്കിൽ നല്ല രീതിയിൽ വെള്ളമായിട്ടുണ്ട്. ഇവിടെ ഫുള്ള് സീനാണ്. അതായത് പ്രധാനമായിട്ട് ഈ ആലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ കുട്ടനാട് എന്ന് പറയുമ്പം ഈ എല്ലായിടത്തെയും വെള്ളം വന്ന് ലാസ്റ്റ് ഒരു ഡംപ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു സ്ഥലത്താണ്, ആലപ്പുഴയിലാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വെള്ളം കൂടിയിരിക്കുന്നത്. ഫുള്ള് വെള്ളമാണ്. ഇവിടുന്ന് ഞങ്ങളുടെ വീടിന്റെ ഞങ്ങളുടെ തുണി കേട്ടോ. അപ്പം മഴ പെയ്ത് പോയി ഡ്രസ് വർക്ക് ചെയ്തിന് അടിക്കൊണ്ട് ഉണക്കായിട്ടിരിക്കുക. അങ്ങ് അറ്റം വരെ എന്റെ ബൈക്ക് ഇരിക്കുന്ന കാണാൻ ദേശത്ത് അവിടെ എന്റെ ബൈക്ക് ഇരിക്കുന്നുണ്ട്. അവിടം വരെ വെള്ളമായിരുന്നു. അപ്പം ഇന്ന് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട് രാവിലെ. അപ്പം വൈകുന്നേരം ആകുമ്പം നല്ല ഏറ്റമാണ്. പിന്നെ വീടിന്റെ സ്ഥലം കമ്മ വീടിന്റെ ഈ കിഴക്കുവശമാണ് ഫുള്ള് വെള്ളം കണ്ട. ഫുള്ള് സീനാണ്. അപ്പം ഞാൻ നിങ്ങളൊന്ന് ഇറങ്ങി കാണിച്ചു തരാം. അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഇറങ്ങി കാണിക്കാം. നമ്മുടെ വീടിന്റെ ബാക്ക് അങ്ങോട്ട് ഇതിനെക്കാട്ടി കൂടുതൽ വെള്ളമുണ്ട്. അവിടെ നമ്മളൊരു മീനിന്റെ കൂട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. വെള്ളം എന്തോരം ഉണ്ടെന്നുണ്ടോ ഞാൻ പോണുണ്ട്. ഫുള്ള് വെള്ളം പറഞ്ഞാൽ ഫുള്ള് വെള്ളമാണ്. അവിടം വരെ അവന്റെ മുട്ട് വരെ വെള്ളമാണ്. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. റിസ്ക് ആണ് ഇത്രയും വെള്ളം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കയറിയിട്ടുണ്ട്. പക്ഷെ എന്റെ മോനെ ഈ ഒരു സാഹചര്യം, അതായത് മഴക്കാലമല്ല വേനൽക്കാലമല്ലേ ഈ മെയ് എന്ന് പറയുന്ന മാസം, ഈ ഒരു സമയത്ത് വെള്ളം ഇമാതിരി രീതി കയറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയുന്നതിന്റെ അപ്പുറം. കാരണം ഇവിടൊക്കെ സാധിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഉണങ്ങി നമ്മൾ ഓടിക്കളിക്കാവുന്ന രീതിയിൽ കിടന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഇറങ്ങാൻ മേല, മൊത്തം ചെടിയാണ്. ഒരു രക്ഷയില്ലെങ്കിൽ ഒരു രക്ഷയില്ല. എടാ ഇങ്ങോട്ട് നീ എവിടെ പോകണം, മൊത്തം സീനാണ്. അപ്പൊ നമ്മളവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മീനെ പിടിക്കാൻ വേണ്ടി ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണ് കഴിച്ച് നമ്മൾ വരുന്നത്. അച്ഛൻ ഡെയിലി പോണ റൂട്ടല്ലേടാ. പക്ഷെ ഞാനിങ്ങോട്ടൊന്നും വരാറില്ല. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് ഓർക്കുമ്പോൾ ഉള്ളത് കൊണ്ടാണ് വന്നത്. പിന്നെ തെന്നിയൊക്കെ പോണു. കണ്ടില്ലേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് ഫോട്ടോ എടുത്തോണ്ടിരുന്ന സ്ഥലമാണ്. ഇവിടെ നല്ലൊരു സീനറിയാണ്. ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് കാടാണ്. ഇവിടെ ഈ ഒരു മരം കണ്ട ഇവിടെ നിന്നിട്ട് ഞങ്ങൾ വീഡിയോസ് ഒക്കെ എടുത്തോണ്ടിരുന്ന സ്ഥലമാണ്. പണ്ട് എന്റെ ഒരു വീഡിയോയുടെ അകത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇരുന്ന് അല്ല കിടക്കണ പണ്ടത്തെ ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടായിരുന്നു ഇത്. ഫുൾ വൈബായിരുന്നു. ഇവിടെ നിന്നാണ് ഞങ്ങൾ പണ്ട് വീഡിയോ എടുത്തത്. കൂടെ പൊക്കിക്കോ, ഇടത്തെന്താ കൊണ്ടാ ഇത് ഞങ്ങൾ കൂടിട്ടിരിക്കുന്ന കാണിച്ചു തരാം. ഇത് കണ്ടേ വല്ല ഉണ്ടാടാ. ഇതാണ് ഞങ്ങളുടെ കൂട്. ഇന്നലെ ഞാനും അച്ഛനും കിരണും കൂടെ ഇവിടെ ഉണ്ടാക്കിയ കൂടാണ്. എന്തോടാ
എന്തുവാ ഗവറയാ? ഓ ഗായ്സ്, കാണാൻ പറ്റുന്ന അറിയത്തില്ല. കുഞ്ഞു ഗവറെ കാണാൻ പറ്റുന്നത്, കുഞ്ഞു ഗവറ. ആ വെച്ചേക്ക് വരാല് കറക്റ്റ്. അപ്പൊ നമുക്ക് എടുക്കാം. അപ്പം കണ്ടില്ലേ, ഇതാണ് ഇവിടെ മഴക്കാലമുള്ള അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സന്തോഷിക്കാനൊരു സമയമല്ല, എന്നാലും നമുക്ക് വെള്ളത്തിന്റെ ബുദ്ധിമുട്ട്. നിങ്ങൾ ഫ്രണ്ട് എന്താണ് കാലയൊക്കെ കടിക്കുന്നതാ? എന്താണ് കാലയൊക്കെ കടിക്കുന്നത്? പുല്ല് വരയുന്ന. എടാ കൂട് വൃത്തിയായിട്ട് വെക്കണം. അപ്പോഴേ നമ്മളിപ്പം നമുക്കൊണ്ട് പറമ്പിലോട്ടൊന്ന് കയറാം. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കാഴ്ച ഇവിടെ ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്ന ഒരു പറമ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങൾ ശരിക്കും ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്ന സ്ഥലമാണ്. കിരണ, എന്താണ് അതിന്റെ അവസ്ഥ? എടാ അവിടെ നിന്നൊക്കെ മറിയുന്നുണ്ട് കേട്ടോ, മീനുണ്ട് കേട്ടോ, ശരിക്കും മീൻ കയറിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ശരിക്കും സന്തോഷമൊന്നും തോന്നുന്നില്ല. ഇത് വെള്ളം സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മളെന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും സന്തോഷിക്കേണ്ട സമയമല്ല. കൊറോണ, വെള്ളപ്പൊക്കം, എല്ലാ സാമാനം കൂടെ വന്നു. പിന്നെ മാസ്ക് വെക്കാത്തായിരുന്നു പറഞ്ഞാൽ എൻ്റെ വീട് ഇതാണ്, തൊട്ട് ബാക്കിലെ പറമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചുറ്റും ഒരു മനുഷ്യൻ പോലും ഇല്ല. അയ്യോ, ഇവിടെ ഉണ്ട് കണ്ട, അത് വെള്ളം കണ്ട. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുട്ടിൻ്റെ താഴെ ഉണ്ട് വെള്ളം. എവിടെ കണ്ടില്ലേ ഗൈസ്, ഫുള്ള് പെടച്ചും തല്ലി വീടല്ലേ. നമ്മളിവിടുത്തെ വണ്ടികളൊക്കെ കൊണ്ട് ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ റോഡാണ് കിടക്കുന്ന, വണ്ടി കിടക്കുന്ന സ്ഥലം. അപ്പം ഇച്ചിരി വലിയ പൊക്കമുള്ള റോഡായതുകൊണ്ട് വണ്ടികളൊക്കെ കൊണ്ട് വെച്ചിട്ട് അവിടുത്തെ ഓടാണേ, പോവല്ലേ എൻ്റെ മോനെ. ഗൈസ് ഫുള്ള് സീനായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് വടക്കൊന്നും എല്ലാം നല്ല രീതിയിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അത് വന്ന് നേരെ ഡെപ്പോസിറ്റ് ആവുന്ന ആലപ്പുഴയിലാണ്. അപ്പം ഇപ്പം തന്നെ ഇത്രയും വെള്ളം ഇവിടെ പൊങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആ വെള്ളം കൂടെ വന്നു കഴിഞ്ഞാൽ, കിഴക്കൻ വെള്ളം എന്നാണ് പറയുന്നത്, കിഴക്കൻ വെള്ളം കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നുള്ള അവസ്ഥ പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായിരിക്കും കിടക്കുന്ന അവസ്ഥ കിഴക്കൻ വെള്ളം അവിടെ വന്നു കഴിഞ്ഞാൽ? തീർന്ന് ഡെഡ്, വി ആർ ഡെഡ് ഗൈസ്. ഒന്നുമില്ല, അത് ഫുള്ള് വെള്ളം എന്തേ കണ്ടില്ലേ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗൈസ് നല്ല രീതിയിൽ ഹൈറ്റുള്ള ഏരിയയാണ് കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ അമ്മാതിരി വെള്ളപ്പൊക്കം വന്നാലേ വെള്ളം കയറത്തുള്ളൂ. ഇപ്പൊ കയറിയെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, അമ്മാതിരി വെള്ളമാണ് വന്നിരിക്കുന്നത്. ഫുള്ള് പണിയായിരിക്കുകയാണ്. നോക്കി ഈ വീഡിയോയുടെ മുന്നിൽ നമ്മളെ സ്റ്റുഡിയോ സെറ്റപ്പിന് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പം ഞാൻ ആ പറഞ്ഞ സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ആ ഒരു ഇൻട്രോ എടുത്തിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു സ്ഥലത്താണ് ഇപ്പം ഇവിടെ ഫുള്ള് വെള്ളം കയറി ആകെ 3G ആയിരിക്കുക എന്ന് തന്നെ പറയാം. അപ്പം നിങ്ങൾക്ക് അടുത്തായിട്ട് ഞങ്ങളുടെ അടുത്ത തോട് കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ആ തോട്ടിൽ നിന്നാണ് ശരിക്കും ഇങ്ങോട്ടൊക്കെ വെള്ളം കയറുന്നത്. നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത് ഈ റോഡിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇതെന്ന് പറയാം കൈസ് ഒരാളെ കാണിച്ചു തരാം. ഒരാളവിടെ ഞങ്ങൾ ഈ റോഡ് ഇറങ്ങി നിൽക്കുന്ന കണ്ട് കിടന്ന് മുട്ടു. എന്താണ് തേങ്ങയായിരുന്നു. എൻ്റെ ആളിയെ പേടിച്ചു പോയി. ഈ കൈസ് ഇതാരാന്ന് ചോദിക്കുക, ഞങ്ങളുടെ വീടിന്റെ പുറകാ കേട്ടോ. ഫുള്ള് വെള്ളം കയറി കണ്ട എല്ലാം. അതേ നമ്മുടെ കോഴിക്കോട്. ഇവിടെ ഒരാളെ ഞങ്ങൾ പുറത്തിറങ്ങിയോണ്ട് വിഷമിച്ചിരിക്കുവാണ്. സുനപ്പാ നോക്കിക്കടാ, ഇവിടേക്ക് വാ, പോവാൻ വാ. അതുകൊണ്ടില്ലേ കൈസ് ഞങ്ങൾ ബാക്കിൽ നിൽക്കുവാണേ. ഞങ്ങളെ വീടിന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് ടെറസിൽ നിന്നൊരു വ്യൂ കാണിച്ചു തരാം. അതായത് ഇപ്പം ഈ വെള്ളം കയറി കിടക്കുന്ന ഫുള്ള് നമ്മൾ ടെറസിൽ നിന്നൊരു വ്യൂ കാണിച്ചു തരാം. ഇവിടുത്തെ നല്ല ബഹളം കേട്ടോ. അതുകൊണ്ട് ആ മുന്നോട്ടും പുറത്തൊക്കെ കിടന്ന് ഓടുവാണ്. കണ്ടില്ലേ കൈസ്, ഞങ്ങളുടെ അടുത്ത് തോടാണ്. മൊത്തം വെള്ളം കയറി ആകെ അലമ്പായിട്ട് ഇരിക്കുവാണ്. അതെ നേരെ മേലോട്ട് കയറി കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, അപ്പം ഞങ്ങളുടെ വീടിന്റെ ടെറസാട്ടോ. എൻ്റെ കൃഷിയൊക്കെ ഇവിടെ, കൃഷിയൊക്കെ മേലോട്ട് ആക്കിയിരിക്കുകയാണ്. താഴെ നടത്തി കഴിഞ്ഞാൽ ഒരു വകയും കിട്ടത്തില്ല നമുക്ക്. കൈസ് കണ്ട, ഇപ്പം നമ്മൾ നിന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. നോക്കിയേ, അതാണ് അവിടാണ് നമ്മളിപ്പോൾ നിന്ന് ആദ്യം നമ്മൾ ഇൻട്രോ ഒക്കെ എടുത്തത്. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയ സ്ഥലം. അവിടാണ് നമ്മുടെ നേരത്തെ നമ്മൾ പോയില്ല, ആ കൂട് പൊക്കിയ സ്ഥലം അതാണ്. ഇങ്ങോട്ടേ ഫുള്ള് വെള്ളമാണ്. മൊത്തം വെള്ളം പറഞ്ഞാൽ മൊത്തം വെള്ളം, ഫുള്ള് സീനായിട്ടിരിക്കുക, ഫുള്ള് സീൻ. പിന്നെ ഇത് അങ്ങോട്ടൊക്കെ വീടുകളാണ്. അതെ ഈ ഒരു ഏരിയ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഫുള്ള് വീടുകളൊക്കെയാണ്. പക്ഷെ എല്ലാം വെള്ളത്തിൽ മുങ്ങി ആകെ അലമ്പായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങളെ ഇനി ഞാൻ ഞങ്ങളുടെ തോട് കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള വീടാണ്. കണ്ടില്ലേ, ഫുള്ള് വെള്ളമാണ്. ഫുള്ള് വെള്ളം ഫുള്ള് വെള്ളം കണ്ടില്ലേ.
ഇതിനകത്ത് കണ്ടോ ഗൈസ്, അതെന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് തോടാട്ടോ. തോട്ടിൽ അഴുക്ക് കണ്ടോ ഗൈസ്, നോക്കിക്കേ. എൻ്റെ മോനെ, വിഷയം വൻ വിഷയം. കിഴക്കോട്ട് കാണിച്ചു തരാം. കണ്ടോ ഈ സത്യം എന്ന് പറഞ്ഞാലേ ഗൈസ്, ആ തോട് ഇങ്ങനെ അല്ലായിരുന്നു ശരിക്കും. അതിപ്പോൾ വൃത്തിയാക്കി കൽക്കട്ടൊക്കെ ഇട്ട് ഇച്ചിരി സൂപ്പർ ആക്കിക്കൊണ്ടാണ് നമുക്ക് ഇത്രയും വെള്ളപ്പൊക്കെ ഫീൽ ചെയ്യുന്നത്. അല്ലേ പിന്നെ ഇവിടെയൊക്കെ വീടിൻ്റെ അകത്ത് തന്നെ കയറിയാണ് വെള്ളം, അമ്മാതിരി രീതിയിൽ വെള്ളമായേനെ. അപ്പം ഇതൊന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്, അതായത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്കൂടെ എത്തിക്കണമെന്നൊരു ആഗ്രഹമുള്ളതാണ് നമ്മൾ ഈ വീഡിയോ നിന്ന് എടുത്തത്. അപ്പം വളരെയധികം സങ്കടത്തോടെയാണ് സംസാരിക്കുന്നത്. ഇടയ്ക്ക് കുറച്ച് സംസാരിച്ചിരിച്ചെങ്കിലും നമുക്ക് എപ്പോഴും സങ്കടം തന്നെ നിങ്ങളിലേക്ക് ആ ഒരു സങ്കടത്തെ എത്തിക്കല്ലോ എന്ന് ഓർത്താണ് ഇച്ചിരി നമ്മുടെ ഇടയ്ക്ക് സന്തോഷത്തോടെയൊക്കെ സംസാരിച്ചത്. പക്ഷേ നമുക്ക് ശരിക്കും അതൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അത്രേ വെള്ളമേ വന്നിട്ടുള്ളൂ. പക്ഷേ കിഴക്കോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വീട്ടിൽ വെള്ളമാണ്. ആകെ മൊത്തം എല്ലാം പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അത് കൂടെ തന്നെ കൊറോണ വന്നു. അതുപോലെ തന്നെ നമുക്ക് ക്യാമ്പിലോട്ടൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ ക്യാമ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, പക്ഷെ അതിലോട്ടൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യമാണ്. എല്ലാവർക്കും പേടിയാണ്. ഏറ്റവും വലിയ വിഷയം സംഭവിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ഈ വീടുകളിൽ തന്നെ നിന്നാലും ബാത്റൂമിനാണ് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. കാരണം വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാത്റൂമിലൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാവും. മൊത്തത്തിൽ ഒന്നും പറയാൻ മേല, കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോരോ നിമിഷങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് കൂടെ എത്തിക്കും. അപ്പം അടുത്തൊരു നല്ല വീഡിയോമേ കാണാം. ബൈ ബൈ.